ഷുക്കൂറെ പിന്നെ റോസ്. എടോ ഇത് തം പറഞ്ഞ പോലെ ഒന്നുമല്ലോ ഈ സംഭവം. പ്രൊഫഷണലി ആണെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തെ ഏറ്റവും അധികം ആരാധനയോടുകൂടി നോക്കിക്കാണുന്ന ആളാണ്. ഇതൊക്കെ വരുന്നതിന് മുമ്പ് എത്ര മുമ്പ് പിഷാരി എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് തോന്നിയിട്ടില്ല. കാരണം ഇതിനു മുമ്പ് ഞങ്ങളത് എൻജോയ് ചെയ്ത് അതിൻ്റെ ഒരു സാച്ചുറേഷൻ പോയിന്റ് എത്തിയായിരുന്നു. ഞങ്ങൾക്ക് ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുകയായിരുന്നു. ടിനുവിൻ്റെ ഇതുവരെയുള്ള ഒരു ദ ബെസ്റ്റ്. പുള്ളി നറേറ്റ് ചെയ്യുന്നത് വിഷ്വൽസിലൂടെയാണല്ലോ. നോക്കുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ചാവേറ് ഞാൻ അതിനേക്കാളും കുറച്ചുകൂടെ കാര്യമായിട്ട് ചോദിക്കാറുണ്ട്. ഇതുവരെ കണ്ടിട്ടുള്ള ഞാനായിരിക്കില്ല അത്. ദിവ്യയ്ക്കും കറക്റ്റായിട്ട് അറിയാവുന്ന യഥാർത്ഥ സ്ഥലങ്ങളിലേക്ക് പോയും അല്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ള യഥാർത്ഥ ആൾക്കാരെ കാണുക. മഹേഷ് ഇതുവരെ എഴുതിയതിൽ ഏറ്റവും ബെസ്റ്റ് സ്ക്രിപ്റ്റ് അറിയിപ്പായിരിക്കും. ഞങ്ങൾ പറയുന്നത് ഗ്ലോബൽ ജേർണി എന്നാണ് അതിൻ്റെ ഒരു യാത്ര. എൻ്റെ കയ്യിൽ ഷൂട്ട് ചെയ്ത ഫരീദാബാദ്, നോയിഡ ആ ഭാഗങ്ങളൊക്കെയാണ്. ഒരു ലാറ്റക്സ് ഫാക്ടറിയിലാണ് പൂർണ്ണമായിട്ടും നടക്കുന്നത്. അവിടെയുള്ള യഥാർത്ഥ ലൊക്കേഷനുകളിലേക്ക് ചെന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ലൈവ് സൗണ്ട് സിംഗ് സൗണ്ട് ആയിരുന്നു. വേറെ പോലും പരിപാടികളും കാര്യങ്ങളൊന്നും കിട്ടിയില്ലെന്ന് വരും. മൾട്ടി ലിംഗ്വൽ മൂവിയാണ്. മലയാളവും തമിഴും ഹിന്ദിയും ഇംഗ്ലീഷും എല്ലാം ഈ സിനിമയിൽ ഏതാണ്ട് ഈക്വൽ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ ഇല്ല താങ്ക് യു. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളായിരിക്കും ഞാൻ കുറെ കൂടെ പ്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഡയറക്ട് ചെയ്യുക എന്നുള്ള ചില ഒരു തിയറി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫലമാണ് എന്നാ താൻ കേസുകൂടും അല്ലെങ്കിൽ കൊച്ചോ പോലെ പോയിലും ഇതിലേക്ക് അറിയിപ്പിലേക്ക് വന്നാലും ഉള്ളത്. അതുകൊണ്ട് പക്ഷെ അറിയിപ്പിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ കാണാൻ ആഗ്രഹിച്ചത് എന്നുള്ളതല്ല പറയാനുള്ളത്. കാരണം ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത തരത്തിലുള്ള ഒരു ഒരു സിനിമയും അല്ലെങ്കിൽ ഒരു കഥാപാത്രവും കിട്ടിയപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് അത് ആക്ടർ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലും അങ്ങനെ ഭാഗമാകാനായിട്ട് ഒരു അവസരം ലഭിച്ച സിനിമയാണ് അറിയിപ്പ്. മഹേഷ് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അതായത് എനിക്കൊരു ഒരു പ്രൊഡ്യൂസറെ അടുത്ത് പോയിട്ട് സാറേ ഇതൊരു എക്സ്പെരിമെന്റൽ സിനിമയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കുറച്ചുകൂടെ. കാരണം അറ്റ് ദ എൻഡ് ഓഫ് ദി ഡേ സിനിമ എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് കൂടിയാണ്. ഇതിൽ അൾട്ടിമേറ്റ് ഇതിൽ എനിക്ക് തോന്നുന്നു മുന്നിട്ട് നിൽക്കുന്നത് എൻ്റെ ഒരു ഒരു പാഷനാണ്. ഇപ്പം ആ പാഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള സിനിമകളാണ് എടുക്കേണ്ടത്. അപ്പം മഹേഷിൻ്റെ മനസ്സിൽ ഈ സിനിമയെ പറ്റി വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ഈ സിനിമ ഇങ്ങനെ വരണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് അറിയിപ്പ് ഞാൻ വിചാരിച്ച രീതിയിലുള്ള ഒരു പ്ലേസ്മെൻ്റ് അല്ല, വേറൊരു രീതിയിലുള്ള ഒരു പ്ലേസ്മെൻറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഒരു അവസരമാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ ഞാനപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് ഒട്ടിച്ചേരുകയായിരുന്നു, മനസ്സിലായില്ലേ. അപ്പോൾ അത് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫിലിം ഫെസ്റ്റിവലിന് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. 25 കൊല്ലത്തിനിടയ്ക്ക് ഒരു ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ അറ്റൻഡ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ മോശം കാര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ. പക്ഷെ അത് ഞാൻ തന്നെ അഭിനയിച്ച അല്ലെങ്കിൽ ഞാനൊരു പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു സിനിമ, അത് ഏറ്റവും ആദ്യം ഞാൻ അറ്റൻഡ് ചെയ്യുന്നൊരു ഫിലിം ഫെസ്റ്റിവൽ, ഒരു ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒക്കെ ആണ് അതെ വരുന്നു. അപ്പം അങ്ങനത്തെ ഒരു ഒരു വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഫിലിം ഫെസ്റ്റിവലിലായിട്ടാണ് ഞാൻ തുടക്കം ഇട്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. മേ ബി ഇത്രയും വൈകിയതാണെങ്കിൽ പോലും ഏറ്റവും നല്ലൊരു കാര്യമാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതെ അതെ, മഹേഷിന്റെ കൂടെ തേർഡ് ഫിലിമാണ്. മോർ ദാൻ ഒരു 9 ഇയേഴ്സ് ആയി ഞാൻ സിനിമയിലായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ രാവിലെ മോർണിംഗ് വാക്കിന് വേണ്ടി ഇറങ്ങിയപ്പം ഒരു ഷൂട്ടിംഗ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു, ലോക്പാൽ എന്ന് പറഞ്ഞ മൂവിയുടെ. അപ്പൊ ഞാൻ ജസ്റ്റ് ഷൂട്ടിംഗ് അറ്റ്ലീസ്റ്റ് അടുത്ത് കാണാം, ക്ലോസ് ആയിട്ട് കാണാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഒരു ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ വന്നിട്ട് ജസ്റ്റ് ഇവിടെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ ഓക്കെ പറയുന്നു. അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ക്യാരക്ടർ റോളുകൾ കിട്ടാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ ടേക്ക് ഓഫിൻ്റെ ഓഡീഷൻ അറ്റൻഡ് ചെയ്തു, ടേക്ക് ഓഫിൽ ഒരു ക്യാരക്ടർ ചെയ്തു. അങ്ങനെയാണ് ഞാൻ മഹേഷുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത്. പിന്നെ മാലിക് ചെയ്തു. ഒരു ലീഡ് ക്യാരക്ടർ ചെയ്യുമ്പം എന്തായാലും കുറച്ച് എന്താ പറയുക, നോക്കി തന്നെ ചൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ആ സിനിമ മൊത്തത്തിൽ ആ ഒരു സിനിമ നമ്മൾ ഷോൾഡർ ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണല്ലോ ഈ ലീഡ് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും നമുക്ക് കുറച്ചും കൂടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എനിക്ക് അടിപൊളിയൊരു കോസ്റ്റാറിന് കിട്ടി, മൊത്തത്തിൽ ഇത് അടിപൊളിയായി. ഇപ്പോ എന്നതാ കേസുകൂടുവിന്റെ ഒടിടി റിലീസിന് ശേഷം പല ഹിന്ദി ചാനലുകള് സിനിമയെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അതായത് അവര് പറയുന്നത് ബാറ്റിൽ തിയേറ്റേഴ്സ് എന്നാണ്.
ഹിന്ദി ഓഡിയൻസ് പറഞ്ഞത്. ഇത്രയും വലിയൊരു ബെഞ്ച് മാർക്ക് ആവുമെന്ന് ഇത് കമ്മിറ്റ് ചെയ്തപ്പോ വിചാരിച്ചിരുന്നു. ആ സിനിമ തിയേറ്ററിൽ തന്നെ വരേണ്ട സിനിമയാണ്, അങ്ങനെ തന്നെ പ്ലേസ് ചെയ്യേണ്ട സിനിമയാണെന്നുള്ളൊരു ആഗ്രഹവും അങ്ങനെ തന്നെ വേണമെന്നുള്ള തീരുമാനവും ഉണ്ടായിരുന്നു. പുതിയ ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രീ ഷൂട്ട് നമ്മൾ നടത്തിയിട്ട് 15 ദിവസം പ്രീ ഷൂട്ട് നടത്തി. കോടതിയുടെ സെറ്റാണ്, ഫുൾ സെറ്റാണത്. അങ്ങനത്തെ ഒരു സെറ്റുകളും കാര്യങ്ങളും ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും സംഭവങ്ങളും. അപ്പോൾ അത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെ കൊടുക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ആ സിനിമ എടുത്തത്. ആ സമയത്ത് ചെറിയ വിവാദങ്ങളുണ്ടാവുകയും അതും ആ സിനിമയ്ക്ക് ഗുണമായി മാറുകയും ഏറ്റവും മോശം അവസ്ഥ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പല കാര്യങ്ങളും എന്നാത്താൻ കേസ് കൊടുക്കുന്ന സിനിമയ്ക്ക് ഏറ്റവും നല്ല കാര്യങ്ങളായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആസ്പെക്ട് ആ സിനിമയുടെ കാര്യത്തിലുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു സംഭവം ആവുമെന്നുള്ള എനിക്കറിയില്ല. നമ്മൾ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ആഗ്രഹങ്ങൾക്കപ്പുറത്തൊക്കെയാണ് ആ സിനിമ റീച്ച് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സിനിമകളുടെ നറേഷനെ പറ്റി പറയുകയാണെങ്കിൽ പല ഡയറക്ടേഴ്സും നറേറ്റ് ചെയ്യുന്ന രീതി ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ മഹേഷേട്ടൻ എങ്ങനെയാണ് പൊതുവെ അദ്ദേഹത്തിൻ്റെ നറേഷൻ എങ്ങനെയായിരുന്നു? മഹേഷ് നറേറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. മഹേഷ് അതിൻ്റെ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് നമുക്ക് തന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഇമ്പാക്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. തോട്ട് ആദ്യം പറയുമ്പോൾ വളരെ വേഗമായിട്ടുള്ള സാധനമേ ഉള്ളൂ. അതിൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് കൊണ്ട് തരുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ പിന്നെ അദ്ദേഹം അതിൻ്റെ പുറത്ത് കയറി ശരിക്കും പണിയും. ലൊക്കേഷൻ റിയൽ ലൊക്കേഷനിലേക്ക് പോയിട്ട് അവിടെ ഒരു സ്റ്റഡിയും കാര്യങ്ങളും കാണും. ഭയങ്കരമായിട്ട് ഹോംവർക്ക് ചെയ്യുന്നൊരു രക്ഷയാണ്. യഥാർത്ഥ സ്ഥലങ്ങളിലേക്ക് പോയി അല്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ള യഥാർത്ഥ ആൾക്കാരെ കാണുക, അങ്ങനെ കുറേ റിസേർച്ചും ഹാർഡ് വർക്കും ഹോംവർക്കും ചെയ്തിട്ടാണ് പുള്ളി ഒരു ഫൈനൽ ഡ്രാഫ്റ്റിലേക്കൊക്കെ പോകുന്നത്. വീണ്ടും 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 ഇങ്ങനെ കാഴ്ചക്കുറുക്കി ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഈ സ്ക്രിപ്റ്റിൻ്റെ ഫൈനൽ ഡ്രാഫ്റ്റ് വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ മഹേഷിനോട് പറഞ്ഞത്, എടോ ഇത് താൻ പറഞ്ഞ പോലെ ഒന്നും അല്ലല്ലോ ഈ സംഭവം. ഇത് എൻ്റെ ക്യാരക്ടറാണെങ്കിൽ പോലും ഞാനിത് വളരെ ഡയറിങ് എൻ്റെത് ഒരു വളരെ ഡയറിങ് ആയിട്ടുള്ള ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ളൊരു കഥാപാത്രമാണ്. അത് കാണുമ്പം അറിയാൻ പറ്റും. ഇത് അപ്പം ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമോ, അങ്ങനെ ഒരു പേടിയാണ് എനിക്ക് ആദ്യം ഉണ്ടായത്. കാരണം അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞാനത് വായിച്ചു കഴിഞ്ഞ മഹേഷിനോട് പറഞ്ഞൊരു വേറൊരു കാര്യം, മഹേഷ് ഇതുവരെ എഴുതിയതിൽ ഏറ്റവും ബെസ്റ്റ് സ്ക്രിപ്റ്റ് അറിയിപ്പായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇതുവരെയുള്ള ഇതിൻ്റെ ഒരു ഞങ്ങൾ പറഞ്ഞതിൻ്റെ ഗ്ലോബൽ ജേർണി എന്നാണ് അതിൻ്റെ ഒരു യാത്ര. ആ യാത്രയിൽ ഈ പടത്തിൻ്റെ ഒരു മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ളതും അല്ലെങ്കിൽ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ളതും. ആ സ്ഥലങ്ങളിൽ അത് പ്രദർശിപ്പിക്കുമ്പോൾ ആൾക്കാരുടെ കൈയ്യടികൾ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക, സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര റിലീവ്ഡ് ആണ്. ഞാൻ ലൊക്കാർണോ അറ്റൻഡ് ചെയ്തു, ഇവിടെ ഗോവയിലും അറ്റൻഡ് ചെയ്തു. രണ്ടും ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ലൊക്കാർണോയിൽ ഭയങ്കര സീരിയസ് ആയിട്ട് സിനിമയെ കാണുന്ന അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഇപ്പം നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് അവിടെ Q&A ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ ചില ഫൈൻഡിങ്സ് ഉണ്ട് സിനിമയിൽ നിന്ന്, നമ്മൾ പോലും കാണാത്ത ചില പേഴ്സ്പെക്റ്റീവൊക്കെ അവർ സംസാരിക്കുമ്പോൾ നമ്മൾ ആക്ച്വലി ഓക്കെ ശരിയാണല്ലോ, അങ്ങനെയും ഇതിന് പേഴ്സ്പെക്റ്റീവ് ഉണ്ടല്ലോ എന്നൊക്കെ. എൻ്റെ ക്യാരക്ടറിനാണെങ്കിലും ചക്കുച്ചൻ്റെ ക്യാരക്ടറിനാണ് ക്യാരക്ടേഴ്സിനൊക്കെ പല വിധത്തിൽ അവർ ഇന്റർപ്രിറ്റ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എൻ്റയർലി ഷൂട്ട് ചെയ്ത ഫരീദാബാദ്, നോയിഡ ആ ഭാഗങ്ങളിലൊക്കെയാണ്. അപ്പം അതിൽ തന്നെ നമ്മൾ ഇതുവരെ കാണാത്ത സ്ഥലങ്ങളും സംഭവങ്ങളൊക്കെയാണ് സിനിമയിൽ കാണാണ്ട് കഴിയുക. ഒരു ഗ്ലൗസ് ഒരു ലാറ്റക്സ് ഫാക്ടറിയിലാണ് പൂർണ്ണമായിട്ടും നടക്കുന്നത്. അതിൻ്റെ പാരലായിട്ട് ഇവരുടെ ഒരു ഫാമിലിയുടെ വേറൊരു ട്രാക്ക് നമ്മൾ പോകുന്നുണ്ട്. പകൽ മുഴുവനും അല്ലെങ്കിൽ മെജോറിറ്റി പോർഷൻസ് ഡേ ടൈമും ഈ ഫാക്ടറിയും, രാത്രി പോർഷൻസ് മിക്കവാറും ഈ വീടുകളിലുമായിരിക്കും. അവിടെയുള്ള യഥാർത്ഥ ലൊക്കേഷനുകളിലേക്ക് ചെന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസാണ്. കാരണം നമ്മൾ എത്ര ആർട്ട് വർക്ക് ചെയ്താലും സെറ്റ് വർക്ക് ചെയ്താലും അങ്ങനത്തെ ഒരു റിയൽ ഫീല് നമുക്കൊരിക്കലും കിട്ടത്തില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ ഒരു ആംബിയൻസും അവിടുത്തെ ഒരു തണുപ്പോ അല്ലെങ്കിൽ ചൂടോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കൺജഷനോ കാര്യങ്ങളോ എല്ലാം നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഒരാളായി മാറും. നമ്മളതിനു വേണ്ടി ഭയങ്കരമായിട്ട് അഭിനയിക്കേണ്ട കാര്യം വരത്തില്ല. വളരെ നാച്ചുറലായിട്ട് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ളൊരു ഒരു ആംബിയൻസ് അവിടെ ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് സൗണ്ട്, സിംഗ് സൗണ്ടായിരുന്നു. അപ്പം ഓടുമ്പോഴും അല്ലെങ്കിൽ ആ തണുപ്പ് വരുമ്പോഴൊക്കെയുള്ള ആ സൗണ്ടിലുള്ള വേരിയേഷൻസും ആ ഫീലിങ്ങും കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് അതിലെല്ലാം നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇതേ തണുപ്പ് നമ്മൾ തിരിച്ച് ഡബ്ബിങ് ചെയ്യാനായിട്ടാണെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് ഈ വറവലും പരിപാടികളും കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്ന് വരും. അപ്പം ആ രീതിയിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ആംബിയൻസിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയതിൻ്റെ വലിയൊരു പ്ലസ് ഈ സിനിമയ്ക്കുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വേറൊരു കാര്യം, അതായത് പ്രെഡിക്റ്റബിലിറ്റി ബ്രേക്ക് ചെയ്യുന്ന ചാക്കോച്ചൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടേം ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി എന്താ സിനിമകൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു
ആഗ്രഹം ഭയങ്കരമായിട്ട് ഇപ്പോൾ ഉണ്ടായിരുന്നു? ഉറപ്പായിട്ടുണ്ട്. കാരണം അങ്ങനെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നതുകൊണ്ടും അത് വേണമെന്ന് ആഗ്രഹിച്ച ആൾക്കാരോട് ചോദിക്കുന്നതുകൊണ്ടുമാണ് അങ്ങനത്തെ സിനിമകൾ സംഭവിക്കുന്നത്. ഞാൻ അതിനേക്കാളും കുറച്ചുകൂടെ കാര്യമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ എന്നെ കാണാത്ത രീതിയിലുള്ള സിനിമ കഥാപാത്രങ്ങളും വരുന്നുണ്ട്, ചെയ്യത്തില്ല എന്ന് വിചാരിക്കുന്ന സിനിമകളും സംഭവിക്കുന്നുണ്ട്. ഇപ്പം അറിയിപ്പിൽ ശരിക്കും ഇതുവരെ കണ്ടിട്ടുള്ള ഞാനായിരിക്കില്ല, അത് ദിവ്യയ്ക്കും കറക്റ്റായിട്ട് അറിയാം എന്താണ്. അപ്പോൾ അത് ഇതില് എന്താ സംഭവം വെച്ചാൽ, ഇപ്പൊ ഞാനും മഹേഷും ഷെബിനും ഞങ്ങൾ മൂന്നുപേരും കൂടെ പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് എങ്ങനത്തെ തരത്തിലുള്ള സിനിമ ആയിരിക്കണം എന്നതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ധാരണ ഞങ്ങളെക്കാൾ കൂടുതൽ മഹേഷിന് കുറച്ചും കൂടെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ആ സിനിമയ്ക്ക് എന്തൊക്കെ വേണോ അതെല്ലാം നമ്മൾ യാതൊരു രീതിയിലും വിട്ടുവീഴ്ചയില്ലാതെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുൾ ഒരു ഫാക്ടറി തന്നെ കംപ്ലീറ്റ് ആയിട്ടെടുത്ത് അവിടെ കൊണ്ടുപോയി നമ്മൾ ഷൂട്ട് ചെയ്യുകയായിരുന്നു. റിയൽ ലൈവ് ലൊക്കേഷനുകളിൽ പോയി ഷൂട്ട് ചെയ്യുമായിരുന്നു. ഒരു തമിഴിൽ നിന്നും ഹിന്ദിയിൽ നിന്നും മലയാളത്തിൽ നിന്നുമൊക്കെ ഉള്ള തിയേറ്റർ ആക്ടേഴ്സും ഫിലിം ആക്ടേഴ്സും അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൊക്കെ അറിയപ്പെടുന്ന കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മൾട്ടി ലിംഗ്വൽ മൂവിയാണ്. മലയാളവും തമിഴും ഹിന്ദിയും ഇംഗ്ലീഷും എല്ലാം ഈ സിനിമയിൽ ഏതാണ്ട് ഈക്വലായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത് പാൻ ഇന്ത്യൻ മൂവി എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് അറിയിപ്പിനെ പ്ലേസ് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ തന്നെ ഈ പടം വരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഒരു 100% നമ്മൾ അത് നോർത്ത് ഇന്ത്യയിൽ തന്നെ ഷൂട്ട് ചെയ്യുകയും അവിടുത്തെ തന്നെ ആക്ടേഴ്സിനെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുകയും സാനുചേറിനെ പോലെയും ജ്യോതിഷിനെ പോലെയുള്ള നല്ല ടെക്നീഷ്യൻസിന് ഇതിൽ വരികയും ഇൻവോൾവ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇല്ല ഇല്ല കണ്ടില്ല. മമ്മൂക്കയുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? ഇപ്പോ ഭയങ്കരമായിട്ട് വീക്ഷിക്കുന്ന ഒരാളാണ്, മീൻസ് ഭയങ്കര അപ്ഡേറ്റഡ് ആയിരിക്കുന്ന ആളാണ് ചാക്കോച്ചിന്റെ കാര്യത്തിൽ. അപ്പോ എങ്ങനെയാണ് അദ്ദേഹം ലൈനപ്സിന്റെ കാര്യത്തിലാണെങ്കിലും പ്രൊഡക്ഷൻ കാര്യത്തിലൊക്കെ ആണെങ്കിലും? എനിക്കറിയില്ല, ഞങ്ങൾ ഒരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്തൊരു സ്നേഹവും ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പേഴ്സണലിയും അല്ലെങ്കിൽ ഫാമിലി പരമായിട്ട് ഇപ്പോൾ പ്രൊഫഷണലി ആണെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തെ ഏറ്റവും അധികം ആരാധനയോടുകൂടി നോക്കിക്കാണുന്ന ആളാണ്. എന്നത്താം കേസോട് കണ്ടിട്ട് അദ്ദേഹം വിളിച്ചിട്ടുണ്ട്, അറിയിപ്പ് ഇതുവരെ അദ്ദേഹം കണ്ടിട്ടില്ല. കണ്ടു കഴിയുമ്പോഴും നല്ല അഭിപ്രായങ്ങൾ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ല, ഇത് ആ ഒരു ഹ്യൂമർ സംഭവം ഇതൊക്കെ വരുന്നതിന് മുമ്പ് എത്ര മുമ്പ് പിഷാരി എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അതെ അതെ. അപ്പോൾ അത് അതിനേക്കാളും കുറേ നാൾ മുമ്പ് ഞങ്ങളുടെ ഒരു ഗ്യാങ് ഉണ്ട്, ഞങ്ങൾ വളരെയധികം എൻജോയ് ആയിട്ടുള്ള ഒരു ഹ്യൂമർ ആക്സ്പെക്റ്റ് ആണത്. അപ്പോൾ അത് പിന്നീട് ഇപ്പോൾ ഓൺലൈനിൽ അത് ഭയങ്കര ഒരു വൈറലായിട്ട് വന്നപ്പോഴും അങ്ങനെ ഭയങ്കര സംഭവമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇതിനു മുമ്പ് ഞങ്ങൾ അത് എൻജോയ് ചെയ്ത് അതിൻ്റെ ഒരു സാച്ചുറേഷൻ പോയിന്റ് എത്തിയായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് മുതൽ 2005 വരെ ഇന്ത്യൻ സിനിമയിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ലാംഗ്വേജസിനും ഒരു റൊമാൻറ്റിക് സിനിമകളോടുള്ള ഒരു പുള്ളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തമിഴില് വിജയ്, സൂര്യ, അബ്ബാസ്, മാധവൻ ആ ഒരു ടീം, മലയാളത്തിലേക്ക് ഇപ്പൊ ചാക്കോച്ചൻ സിനിമകൾ ആർട്ട് സെറ്റ്. അപ്പോ ചാക്കോച്ചൻ ആ സമയത്ത് സ്ക്രിപ്റ്റുകൾ വരുമ്പോൾ എങ്ങനെയായിരുന്നു ഒരു ഫസ്റ്റ് റിയാക്ഷൻ? ഞാൻ ആ സമയത്ത് ഇമേജ് ബ്രേക്ക് ചെയ്യാൻ നോക്കിയിട്ടില്ല, ഞാനൊരു ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുകയായിരുന്നു. രണ്ടുപേരും ബ്രേക്ക് എടുത്ത് മാറിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും തിരിച്ചു വന്നിട്ട് വേറെ ടൈപ്പ് ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ടുമായി ട്രൈ ഔട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു റിസൾട്ട് കുറച്ച് വൈകിട്ടാണെങ്കിലും ഏറ്റവും നല്ല രീതിയിലോട്ടുള്ള റിസൾട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മുമ്പോട്ടുള്ള സിനിമകളും ആ രീതിയിലൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള എൻ്റർടൈനിങ് ആയിട്ടുള്ള അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സിനിമകളും ക്യാരക്ടേഴ്സും ചെയ്യണമെന്നാണ് ആഗ്രഹം. എൻ്റെ പോർഷൻസ് ഷൂട്ട് കഴിഞ്ഞു, ഇനി അവർക്കൊരു 2 ആഴ്ചത്തെ കൂടെ ഷൂട്ടുണ്ട്. അത് ടിനുവിൻ്റെ ഇതുവരെയുള്ള ഒരു ദ ബെസ്റ്റ് മേക്കിംഗ് വൈസ് ആണെങ്കിലും അതിൻ്റെ ഒരു ഒരു സബ്ജക്റ്റിൻ്റെ കണ്ടന്റ് വൈസ് ആണെങ്കിലും ആ രീതിയിൽ അങ്ങനെ പുള്ളി നറേറ്റ് ചെയ്യുന്നത് വിഷ്വൽസിലൂടെയാണല്ലോ. കാരണം പുള്ളിയുടെ ഒരു വിഷ്വൽ ഒരു കമ്മ്യൂണിക്കേഷനാണ് ഏറ്റവും നല്ല രീതിയിൽ ആൾക്കാരെ എക്സൈറ്റ് ചെയ്യിക്കുന്നു, എൻ്റർടൈൻ ചെയ്യിക്കുന്നു. അപ്പം ഇതിന് മുമ്പ് നമ്മുടെ കണ്ടുള്ള സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിലാണെങ്കിലും അല്ലെങ്കിൽ അജഗജാന്തരമാണെങ്കിലും അതിലെല്ലാം ഒരു വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ് പുള്ളി കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും അങ്ങനെ ഉണ്ടാവും, പ്ലസ് അതൊരു ഇമോഷണലിയും കൂടെ കണക്റ്റ് ആവാൻ പറ്റുന്ന ഒരു ഒരു സബ്ജക്റ്റ് അതിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജോയ് മാത്യു ചേട്ടനാണ് എൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം തന്നെ കണ്ട് അനുഭവിച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഈ സിനിമയിലൂടെ കഥയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ വിഷ്വലി ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു ഒരു കഴിവ് ടിനുവിനുണ്ട്.
അങ്ങനത്തെ രീതിയിൽ നോക്കുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ചാവേറ് തിയേറ്ററിൽ തന്നെ വരേണ്ട ഒരു സിനിമയാണ്, തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട ഒരു സിനിമയും കൂടിയാണ്. ഓക്കെ, ഇല്ല താങ്ക് യു, നമുക്ക് മാറി എന്ന് ചോദിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ഇപ്പം ഞാൻ ചെയ്യുന്ന അറിയിപ്പാണെങ്കിലും അല്ലെങ്കിൽ ചെയ്ത ടേക്ക് ഓഫ് ആണെങ്കിലും ആ സിനിമകളുടെ എല്ലാം പുറകിലുള്ള ആള് മഹേഷ് നാരായണനാണ്. മഹേഷിൻ്റെ കൂടെ ചേട്ടുള്ള സിനിമയാണ് രാജേഷിൻ്റെ കൂടെ ഞാൻ ഏറ്റവും അധികം, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു മലയാള സിനിമയുടെ തന്നെ വഴിത്തിരിവായിട്ട് മാറി ട്രാഫിക് എന്നുള്ള സിനിമയും. അപ്പം രാജേഷിനെ പറ്റി പറയുമ്പോൾ എനിക്ക് മഹേഷിനെ പറ്റി പറയേണ്ടി വരും, മഹേഷിനെ പറ്റി പറയുമ്പോൾ രാജേഷിനെ പറ്റി പറയേണ്ടി വരും. അപ്പോൾ രാജേഷിൻ്റെ ഒരു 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 പ്രസൻസ്, രാജേഷിൻ്റെ ഒരു പ്രസൻസ് ഈ സിനിമകളിലൊക്കെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇത്രയും ഡെയറിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റുകളും ക്യാരക്ടേഴ്സും എന്നെ വെച്ച് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള ഒരാൾ രാജേഷാണ്. അപ്പോൾ അതേ എഫേർട്ട് തന്നെയാണ് ഇപ്പോൾ അറിയിപ്പിലാണെങ്കിലും മഹേഷ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് അങ്ങനെയാണ്. എൻ്റെ ഒരു ഞാൻ ഇത് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുമ്പോൾ ഇത് ചെയ്യണം എന്നും പറഞ്ഞ് എന്നെ പുഷ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എൻകറേജ് ചെയ്യുന്നൊരു ഒരാളാണ് മഹേഷ് എന്ന സുഹൃത്തും സംവിധായകനും. അപ്പോൾ ആ രീതിയിൽ രാജേഷ് പിള്ളയുടെ ഒരു ഇൻവോൾവ്മെൻ്റ് അല്ലെങ്കിൽ പ്രസൻസ് പലരിലൂടെയും പല സിനിമകളിലൂടെയും എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇസാക്ക് പടങ്ങൾ കാണാറുണ്ട്? ഇപ്പോ എന്നാത്താൻ കേസോട് അതിലെ പാട്ടും അതിലെ ഡയലോഗുകളൊക്കെ പുള്ളി പറയും. സ്റ്റെപ്പ് കളിക്കും, പുള്ളിയുടെ ശൈലി കളിക്കും, ആടലോടകം പാട്ട് വിത്ത് ലിറിക്സ് പാടും. ആ പിന്നെ അതിലെ ഡയലോഗുകളൊക്കെ പറയും. ഷുക്കൂറെ പിന്നെ ക്രോസ് എന്നൊക്കെ പറയും. രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം പണ്ട് ഈ പുലിമുരുകനും അതേപോലെ തന്നെ വേറൊരു പടം മിന്നൽ മുരളി, മിന്നൽ മുരളി ഭയങ്കര ആരാധകനായിരുന്നു. വീട്ടിൽ വരുന്ന പ്രൊഡ്യൂസറോട് കിച്ചണിലെ തീ പിടിച്ച് ഓടിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഓടിച്ചുവിട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനി എൻ്റെ ഒരു പടത്തിൻ്റെ കാര്യമൊക്കെ എപ്പോഴായിരിക്കും പറയുക എന്ന് പറഞ്ഞ എൻ്റെ സംഭവത്താണ് എന്നാ താൻ കേസോട് ഇറങ്ങുകയും ഈ രീതിയിൽ പറയും. അപ്പോൾ അതൊരു വേറൊരു ഫീലാണ്. പണ്ടത്തെ സിനിമകൾ കണ്ടിട്ടുണ്ടോ, ഈ പ്രിയം പോലത്തുള്ള സിനിമകളൊക്കെ? ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ അതും കണ്ടിട്ടില്ല. നായാട്ട് ഇടയ്ക്കിരുന്ന് കാണുന്നുണ്ടായിരുന്നു പുള്ളി വളരെ സീരിയസ് ആയിട്ട്. മനസ്സിലായില്ലോ എന്നുള്ള എനിക്കറിയില്ല പക്ഷേ. അപ്പോ അപ്കമിങ് മൂവീസ് ഞാൻ അറിയിപ്പിന് ശേഷം ചെയ്തത് ഡോൺ പാലത്രയുടെ ഫാമിലി എന്ന് പറഞ്ഞ മൂവിയാണ്. അത് ഓൾറെഡി ഇപ്പം റോട്ടർഡാമിൽ ഇനി ഫെസ്റ്റിവലിന് സെലക്ട് ആയിട്ടുണ്ട്. വേറെ ഒന്നും ഇതുവരെ എനിക്ക് ആക്ച്വലി ഇതുപോലെ മറ്റേ എന്നാത്താൻ കേസോട് പോലെ ദേവദൂതർ പാടി എനിക്ക് അങ്ങനെയൊക്കെയുള്ള റോളാണ് ഇനി ചെയ്യേണ്ടത്. അത് ഫസ്റ്റ് കണ്ടപ്പോ എന്താ തോന്നിയത്? ഡാൻസ് അയ്യോ അത് ഭയങ്കരമായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് എനിക്ക് ഒരുമിച്ച് ഡാൻസ് കളിക്കണം എനിക്ക് നമുക്ക് എനിക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര എനർജി ആയിരുന്നു ആ ഒരു ടൈമിൽ. എനിക്ക് തോന്നുന്നു നമ്മളൊന്ന് ഓഫ് ആവുകയൊക്കെ ആണെങ്കിൽ ഞാൻ അതിട്ട് കൂടെ ഡാൻസ് കളിക്കുന്ന എൻ്റെ അടുത്ത് മൊബൈലിലുണ്ട് കുറെ വീഡിയോസ്. നമ്മൾ ആ പാട്ടിട്ടിട്ട് ഡാൻസ് ഒക്കെ ചെയ്യും. അത് ശരിക്കും ഞാൻ വിചാരം കൊണ്ടുള്ള ഒരു സിനിമയാണ്. നിവേദയുണ്ട് അതിൽ ഒരു ഒരു ക്യാമിയോ, എക്സ്റ്റൻഡ് ക്യാമിയോ റോളാണ് ചെയ്തിരിക്കുന്നത്. ഒരു സർപ്രൈസ് ഫാക്ടർ അതിലുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്. കമ്മിങ് സൂൺ അറിയിപ്പ്. സോ ഓൾ ദി ബെസ്റ്റ് ഫോർ ദി ടീം. നെറ്റ്ഫ്ലിക്സിൽ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. താങ്ക് യു. ഫെസ്റ്റിവൽ? ഓ തീർച്ചയായിട്ടും. താങ്ക് യു.